ഹലോ യൂട്യൂബ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ റൈനോക്സ് ടൊർണാഡോ 3 പ്രോ ഗ്ലൗവിൻ്റെ റിവ്യൂവിന് വേണ്ടിയിട്ടാണ്. ഈ റിവ്യൂ കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ഗിവ് അവേ ഉണ്ടാകും ചാനലിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഗ്ലൗ വാങ്ങിയതെന്ന് ആദ്യം പറയാം. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു ഡൗട്ട് വെച്ചിരുന്നു. പുള്ളിക്കാരൻ ഒരു പുതിയ ഗ്ലൗ വാങ്ങുന്നുണ്ട്, ഒരു മിക്സഡ് റൈഡിങ് കണ്ടീഷനിൽ യൂസ് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും വാങ്ങിയ ഗ്ലൗ ഞാനൊന്ന് വാങ്ങി ടെസ്റ്റ് ചെയ്യാൻ നോക്കിയ ഗ്ലൗ ആണ്. അത് ടെസ്റ്റ് ചെയ്തു. ഏകദേശം ഒരു 1 വീക്കിൻ്റെ റൈഡ് എടുത്തു. സിറ്റിയിലും ഹൈവേയിലൊക്കെ ആയിട്ട് ഏകദേശം ഒരു 500 to 600 കിലോമീറ്റേഴ്സിൻ്റെ ഒരു റൈഡിന് ശേഷമുള്ള റിവ്യൂ ആണ്. അപ്പോൾ ഇത് എക്സസൈസാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനൊരു ജനറൽ ഇത് ഗിവ് അവേ ആയിട്ട് ഉദ്ദേശിച്ചതല്ല. ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കും ഇതെന്തുകൊണ്ട് ഗിവ് അവേ ചെയ്തുകൂടാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇപ്പോൾ റൈനോക്സിൻ്റെ ടൊർണാഡോ പ്രോ 3 എന്ന് പറയുന്ന മോഡലാണിത്. ഇതിൻ്റെ വില വന്നിട്ട് 3250 ആണ്, 3250 രൂപയാണ്. ഞാനിത് വാങ്ങിയത്, ഞാൻ ഈ ഗ്ലൗ വാങ്ങിയിരിക്കുന്നത് ഹെൽമെറ്റ് വേൾഡ് ട്രിവാൻഡ്രം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ്. ഞാൻ മിക്ക റൈഡിംഗ് ഗിയറും വാങ്ങുന്ന അവിടെ നിന്നാണ്. അത്യാവശ്യം വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഗ്ലൗവിൻ്റെ ബേസിക് ലുക്കിലേക്ക് കിടക്കാം. ഇത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ഒരു ഗ്രീൻ ആക്സെൻറ്റിലുള്ള ഒരു ലൈൻ ഗ്രീൻ ആക്സെൻറ്റിലുള്ള ലൈനിങ് ഉണ്ട്. അത്യാവശ്യം ബാക്കിയെല്ലാം ബ്ലാക്ക് കളറാണ്. നമുക്ക് അത്യാവശ്യം ലുക്കുള്ള ഗ്ലൗ ആണ് കേട്ടോ. ഇത് വളരെ ലുക്കുള്ള ഗ്ലൗ ആണ്. ഇതെന്തുകൊണ്ട് ഇതിൻ്റെ ബെസ്റ്റ് ഫീച്ചേഴ്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ബെസ്റ്റ് ഫീച്ചർ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തേത് നിങ്ങൾ കണ്ടാൽ അറിയാം, നിങ്ങളുടെ ഇത് കണ്ടില്ലേ, നോക്സിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇപ്പോൾ നോക്സിൻ്റെ സ്ലൈഡേഴ്സാണുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ഇൻ കേസ് ഒരു ആക്സിഡൻറ്റ് പറ്റുകയാണെങ്കിലും ഈ സ്ലൈഡേഴ്സ് വളരെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. സ്ലൈഡിങ് എന്ന് പറയുമ്പോൾ നമ്മൾ കൈകുത്തി വീഴുമ്പോഴത്തേക്കും കൈ ഫുൾ ഇമ്പാക്റ്റ് എടുക്കാതെ കൈ സ്ലൈഡായി പോകാൻ വേണ്ടിയിട്ടാണ് ഈ നോക്സിൻ്റെ സ്ലൈഡേഴ്സ് വരുന്നത്. സാധാരണ പല ഗ്ലൗവിലും ഇവിടെ സ്ലൈഡേഴ്സ് വരാറില്ല. വരുന്നെങ്കിൽ കൂടി അത് ഒരു ഫോമിൻ്റെ സ്ലൈഡർ ആയിരിക്കും, അല്ലാതെ നോക്സ് സ്ലൈഡേഴ്സ് വരാറില്ല. രണ്ടാമത് ഇതിൻ്റെ നക്കിൾ പ്രൊട്ടക്ഷനാണ്. വളരെ പ്രോപ്പറായിട്ടുള്ള നക്കിൾ പ്രൊട്ടക്ഷനാണ്. ഇത് കൃത്യമായിട്ട് ഇമ്പാക്റ്റ് എടുക്കാൻ കഴിവുള്ളൊരു നക്കിൾ പ്രൊട്ടക്ഷൻ കൂടിയാണ്. പിന്നെ ഇതിലെല്ലാം തന്നെ ഫിംഗറിലും അത്യാവശ്യം പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് മിക്സഡ് മെറ്റീരിയലാണ്. ഇത് ഒരു ഫോക്സ് ലെതർ പോലുള്ള മെറ്റീരിയലും പിന്നെ കുറച്ച് മെഷ് ടൈപ്പ് മെറ്റീരിയലും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് അത്യാവശ്യം ചൂടുള്ള സമയത്ത്, നല്ല ചൂടുള്ള സ്ഥലത്താണ് നിങ്ങൾ കേരളത്തിനകത്ത് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. കാര്യം ഇതിനകത്തൂടെ എയർ അത്യാവശ്യം കയറും. ഇത് വാട്ടർ പ്രൂഫ് ഗ്ലൗ അല്ല കേട്ടോ. വാട്ടർ പ്രൂഫ് ഗ്ലൗ നമ്മുടെ ക്ലൈമറ്റിന് ചേർന്ന ഒരു ഗ്ലൗ അല്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കയ്യിൽ ഒന്ന് ഇട്ട് നോക്കിയിട്ട് പറയാം. സോ ഇതിപ്പോൾ ഞാൻ ഗ്ലൗ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലാണ്. അത്യാവശ്യം ഫ്ലെക്സിബിളാണ്. ഇത് റൈറ്റ് ഹാൻഡാണ്. ഇതിപ്പോൾ എൻ്റെ സൈസ് വന്നിട്ട് യൂഷ്വലി ഞാൻ ലാർജാണ് എടുക്കുന്നത്. ഇത് എക്സൽ എടുത്താണ്. ഇത് അത്യാവശ്യം കംഫർട്ടബിൾ ആയ സൈസാണ് കേട്ടോ. ഇത് ഒരല്പം ലൂസാണ്, പക്ഷേ എന്നാൽ കറക്റ്റായിട്ട് പ്രൊട്ടക്ഷനൊക്കെ കൃത്യമായിട്ട് ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ കറക്റ്റ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല ലുക്കുള്ള ഗ്ലൗ ആണ്. വളരെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, വളരെ ലുക്കുള്ള ഗ്ലൗ ആണ്. ഇതിൽ വളരെ ചെറിയ ആക്സെൻറ്റ്, ഈ പറയുന്ന ആ ഒരു സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വളരെ പ്രീമിയം ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ഇതൊരു പ്രീമിയം ഗ്ലൗ തന്നെയാണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഓഫ് ഗ്ലൗവിൽ നിങ്ങൾ ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് ഇനി കിട്ടാൻ സാധ്യതയുള്ളത് ബാക്കിയുള്ള ബ്രാൻഡുകളെല്ലാം തന്നെ. ഇപ്പോൾ BBJ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാനൊരു ഗ്ലൗ മുന്നേ റിവ്യൂ ഇട്ടായിരുന്നു. അത് ഹാർഡ്ലി ഒരു 6 മാസം സർവൈവ് ചെയ്തിട്ടുള്ളൂ. അതും ഭയങ്കര കളർ ഫെയ്ഡിങ്ങും പൊടിഞ്ഞു പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇറ്റ്സ് വെരി ഗുഡ്. ഇനി ഇതിൽ മെഷ് ടൈപ്പ് മെറ്റീരിയൽ വരുന്നുണ്ട്. നക്കിൾസിൻ്റെ അവിടെയൊക്കെ മെഷ് ടൈപ്പ് മെറ്റീരിയൽസ് വരുന്നുണ്ട്, ഫിംഗറിൻ്റെ അവിടെയൊക്കെ. ഇതുവഴിയൊക്കെ എയർ അകത്തോട്ട് പോകും. വളരെ കംഫർട്ടബിളാണ്. ഇനി ഉൾക്കൈയിൽ, നമ്മുടെ കൈയുടെ ഉൾവശത്ത് ഫുൾ ഏകദേശം ലെതർ മെറ്റീരിയൽ തന്നെയാണ്. അത്യാവശ്യം കണ്ടോ, ഗ്രിപ്പിൻ്റെ പാഡിങ്ങും വന്നിട്ടുണ്ട്. പിന്നെ ടച്ചിന് വേണ്ടിയിട്ട് ഫോണൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പോർഷൻ ഉണ്ട്. ഈ പറയുന്ന ഒരു ടച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ള പോർഷൻ 2 കൈയിലും തന്നിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, എല്ലാ വിരലും ഏകദേശം ടച്ച് സെൻസിറ്റീവ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൽ കണ്ടോ, പാം പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്, ഫിംഗർ പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്, നക്കിൾ പ്രൊട്ടക്ഷൻ വന്നിട്ടുണ്ട്, റെസ്റ്റും കവർ ചെയ്യുന്നുണ്ട്. ഇത് ഏകദേശം നമുക്ക് വേണമെങ്കിൽ ഒരു സെമി ഗോൺലെറ്റ് ഗ്ലൗ എന്ന് വിളിക്കാം. അപ്പോൾ ഒരു 3 ടൈപ്പ് ഗ്ലൗ ഉണ്ട് നമുക്ക്. സെമി ഗോൺലെറ്റും ഫുൾ ഗോൺലെറ്റും ഉണ്ട്. പിന്നെ ഈ പറയുന്ന കഫ് ടൈപ്പും ഉണ്ട്. കഫ് ടൈപ്പ് ഞാൻ ഒട്ടും പ്രിഫർ ചെയ്യില്ല. ഇത് കുറച്ചുകൂടിയൊക്കെ നല്ല രസമുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാം ഇതൊരു പ്രീമിയം ബ്രാൻഡാണ്. പിന്നെ റൈനോക്സ് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, റൈനോക്സിൻ്റെ പ്രോഡക്റ്റ്സ് ഒക്കെ അത്യാവശ്യം നല്ലത് തന്നെയാണ്. ഇതിൽ എനിക്ക് ഒരേ ഒരു ഇഷ്യൂ ഫീൽ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശ്രദ്ധിച്ചറിയാം കണ്ടോ, ഒരു ചെറുതായിട്ട് നൂല് പൊന്തി നിൽക്കുന്നുണ്ടല്ലോ. ഞാനത് അവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചായിരുന്നു റൈനോക്സിന്. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ അത്യാവശ്യം ടൂറിങ് പർപ്പസിനും സിറ്റി പർപ്പസിനും ഒക്കെ വളരെ നല്ല ഗ്ലൗ ആണ്. ഈ ഗ്ലൗ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ ബഡ്ജറ്റ് റേസ് ചെയ്ത് വാങ്ങണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ സാധാരണ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വാങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, ആകെ വാങ്ങുന്ന ഒരു ടൈപ്പ് ഓഫ് സാധനം എന്ന് പറയുന്നത് നമ്മുടെ പ്രോ ബൈക്കറിനെ പോലുള്ള, അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ കുറഞ്ഞൊരു ബിലോ 1000 റുപ്പീസിൻ്റെ ഗ്ലൗ ആയിരിക്കും വാങ്ങുക. പക്ഷേ അത് എത്ര കാലം നീണ്ടു നിൽക്കുന്ന ആലോചിച്ച് നോക്കുക. അതിനകത്ത് വരുന്ന മെറ്റീരിയൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും.
അതിൻ്റെ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊന്നും അത്ര പ്രോപ്പറും അല്ല. ഒരു പേരിന് ഗ്ലൗ മേ ബി വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള ഗ്ലൗ നിങ്ങൾ പ്രൊട്ടക്ഷനാണ് ഉദ്ദേശിക്കുന്നത്, സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ഗ്ലൗ എന്ത് ചെയ്യണം, യൂസ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. സോ ഇനി ഈ ഗ്ലൗ ആർക്ക് വാങ്ങാൻ നമുക്ക് തീരുമാനിക്കാം. ആർക്ക് വാങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓൺ എ ബഡ്ജറ്റ് ആണെങ്കിൽ പോലും ഞാൻ ബഡ്ജറ്റ് റേസ് ചെയ്യണമെന്നേ പറയത്തുള്ളൂ. കാര്യം നിങ്ങൾ ഒരു 1000 to 1500 ഒരു ഗ്ലൗ എടുത്തു കഴിഞ്ഞാൽ വരാൻ സംഭവിക്കാൻ പോകുന്നത് 4-5 മാസം അത് നിങ്ങൾ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് അത് ഇല്ലാണ്ടാവും. നിങ്ങളൊരു ടൂറിങ് പർപ്പസിന് അല്ലെങ്കിൽ അത്യാവശ്യം സേഫ്റ്റിയൊക്കെ ഉദ്ദേശിച്ച് വാങ്ങുകയെന്നാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലൊരു ഗ്ലൗവിലേക്ക് പോകണം. ടൊർണാഡോ 3 തന്നെ പോകണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു 3250 ഒരു 3250 രൂപയ്ക്ക് കുറച്ച് ചിലപ്പോൾ ഡിസ്കൗണ്ടും കിട്ടിയിരിക്കും. പോട്ടെ, നമുക്കൊരു 3000 കണക്കാക്കാം. 3000 രൂപയ്ക്ക് കിട്ടാൻ സാധ്യതയുള്ള ഏറ്റവും നല്ലൊരു ഗ്ലൗ തന്നെയാണിത്. ഇതല്ലാതെ സ്കാർലയ്ക്കൊക്കെ ഗ്ലൗ ഉണ്ട് ആ ഒരു റേഞ്ചിൽ, പക്ഷേ എനിക്ക് അതൊക്കെ യൂസ് ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ട് തോന്നിയത് ഇതാണ്. അപ്പോൾ ഞാനിത് ഉറപ്പായിട്ടും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ പ്രോഡക്റ്റ് ചെക്കൗട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഹെൽമെറ്റ് വേണ്ടി തന്നെ പോയി ചെക്ക് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അവരുടെ കസ്റ്റമർ കെയറും ആഫ്റ്റർ സർവീസും ആഫ്റ്റർ സെയിൽസും ഒക്കെ വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് വാട്ടർ പ്രൂഫ് അല്ല, ഇത് ലെതർ കം മെഷ് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല മെറ്റീരിയൽ തന്നെയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് മുകളിൽ ഇവരുടെ വരുന്നത് നമ്മുടെ സ്റ്റോമാണ്. ആ സ്റ്റോം ഫുൾ ലെതർ ഫുൾ ഗോൺലെറ്റ് ഗ്ലൗ ആണ്. അതിൻ്റെ റിവ്യൂ ഉടനെ വരുന്നുണ്ടാകും. അപ്പോൾ ആ റിവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഞാൻ നമ്മുടെ ഗീവ് അവേയുടെ വിന്നറിനെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷന് താഴെ ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്, അവരുടെ ഇൻസ്റ്റാഗ്രാം ID അനൗൺസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളാണിത് വിജയിച്ചതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലേക്ക് നിങ്ങൾക്കൊരു മെസ്സേജ് വരും. തിരിച്ച് നിങ്ങൾ റിപ്ലൈ തരിക. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളെ സാധനം നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും, ഈ ഗ്ലൗ. ഓക്കെ, ഹാപ്പി റൈഡിങ്, സേഫ് റൈഡിങ്. നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അഭിപ്രായങ്ങൾ എല്ലാം നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തിനെ ഒരുപാട് പോസിറ്റീവായിട്ട് ബാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ആൾക്കാർക്കൊക്കെയും ഈ വീഡിയോ ഷെയർ ചെയ്യാം. നമ്മളിപ്പോൾ 2K ഫാമിലി ആയിട്ടുണ്ട്. അടുത്ത് നമുക്കൊരു 5 to 10K ഫാമിലി ആകണമെന്ന് തന്നെയാണ് ആഗ്രഹം. കൂടുതൽ കണ്ടൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ആഗ്രഹം. ഉറപ്പായും പുതിയ കണ്ടൻറ്റ് വരുന്നുണ്ടാകും. സോ അപ്കമിങ് വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. സ്റ്റേ ട്യൂൺഡ്. താങ്ക് യു ഫോർ വാച്ചിങ് വീൽസ് ഓൺ ഫയർ.